everyone, welcome to our channel Stay Learned. നമ്മുടെ ഡേ 5 ലാണ് ബിസിനസ് എക്കണോമിക്സിന്റെ തിയറി പോർഷൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഫസ്റ്റ് എക്കണോമിക്സിന്റെ ഡെഫിനിഷൻ. എക്കണോമിക്സിന്റെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ പർട്ടിക്കുലർ ആയിട്ട് ഡെഫിനിഷൻ ഒന്നുമില്ല, കുറച്ച് എക്കണോമിസ്റ്റ് ഡിഫൈൻ ചെയ്ത ഡെഫിനിഷൻസ് ആണുള്ളത്. അല്ല, നമുക്ക് നോക്കുന്നത് ഫസ്റ്റ് വെൽത്ത് ഡെഫിനിഷൻ. വെൽത്ത് ഡെഫിനിഷൻ ഈസ് ഓൾസോ നോൺ ആസ് ക്ലാസിക്കൽ ഡെഫിനിഷൻ, അല്ലെങ്കിൽ സയൻസ് ഓഫ് വെൽത്ത് എന്ന് പറയും. ഇതിൻ്റെ എക്കണോമിസ്റ്റ് എന്ന് പറയുന്നത് ആഡം സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ ബുക്ക് ദ നേച്ചർ ആൻഡ് കോസസ് ഓഫ് വെൽത്ത് ഓഫ് നേഷൻസ് എന്ന ബുക്കിൽ പബ്ലിഷ് ചെയ്ത ഇയർ 1776 ആണ്. ആ ബുക്കിലാണ് അദ്ദേഹം എക്കണോമിക്സിന് ഒരു വെൽത്ത് ആയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തെ കൺസെപ്റ്റിൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് അക്വിസിഷൻ, അക്യുമുലേഷൻ ആൻഡ് എക്സ്പെൻഡിച്ചർ ഓഫ് വെൽത്ത് ആണ്. ആൻഡ് സെക്കൻഡ് ഡെഫിനേഷൻ വെൽഫെയർ ഓ നിയോ ക്ലാസിക്കൽ ഡെഫിനേഷൻ, ഇതിന് സയൻസ് ഓഫ് മെറ്റീരിയൽ വെൽ ബീയിങ് എന്നും പറയും. ആഡം സ്മിത്തിൻ്റെ ഡെഫിനേഷനിൽ വെൽത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെൽഫെയർ ഡെഫിനേഷനിൽ വെൽഫെയർ മാൻ കൈൻഡിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഡെഫിനേഷൻ കൊണ്ടുവന്നത് ആൽഫ്രഡ് മാർഷലാണ്. അദ്ദേഹത്തിൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്ത ഇയർ 1890 ആണ്. പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് പറഞ്ഞൊരു ബുക്കിൽ അതിൽ അദ്ദേഹം വെൽത്ത് കൺസെപ്റ്റിൽ നിന്ന് വെൽഫെയർ കൺസെപ്റ്റിനെ കുറിച്ചാണ് പറയണത്. ദെൻ സ്കാസിറ്റി ഡെഫിനിഷൻ ഓർ സയൻസ് ഓഫ് ചോയ്സ് മേക്കിംഗ്, ഇത് കൊണ്ടുവന്നത് ലിയോണൽ റോബിൻസൺ ആണ്. അദ്ദേഹത്തിൻ്റെ ബുക്കിൽ നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് എക്കണോമിക് സയൻസ് 1932. ഇതിൽ പറയണത് എന്താ വെച്ചാൽ, സ്റ്റഡീസ് ഹ്യൂമൻ ബിഹേവിയർ ആസ് എ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ എൻഡ്സ് ആൻഡ് സ്കേസ് മീൻസ് വിച്ച് ഹാവ് ഓൾട്ടർനേറ്റീവ് യൂസസ്. സോ അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റിൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് സ്കേസ് ആയിട്ടുള്ള റിസോഴ്സസിൽ നിന്ന് എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നതാണ്. സോ എക്കണോമിക് സ്റ്റഡീസ് ദ പ്രോബ്ലംസ് വിച്ച് ഹാവ് അറൈസൺ ബിക്കോസ് ഓഫ് സ്കേസിറ്റി ഓഫ് റിസോഴ്സസ്. ഇതാണ് സ്കേസിറ്റി ഡെഫിനിഷനിൽ പറയുന്നത്. ഇനി അടുത്തത് ഗ്രോത്ത് ഡെഫിനിഷൻ. ഗ്രോത്ത് ഡെഫിനിഷനിൽ രണ്ട് എക്കണോമിസ്റ്റാണ് പാർട്ടാണത്, പ്രൊഫസർ ഹെൻറി സ്മിത്ത് ആൻഡ് ജേക്കബ് വിന്നർ. ഇവരാണ് ഗ്രോത്ത് ഡെഫിനിഷൻ കൊണ്ടുവന്നത്. ഇതിലെന്താ പറയണതെന്ന് വെച്ചാൽ സയൻസ് ഓഫ് ഡൈനമിക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. ഡൈനമിക് ഗ്രോത്തിൻ്റെയും ഡെവലപ്മെൻറ്റാണ് എക്കണോമിക്സ് എന്നാണ് പറയുന്നത്. ഇതിനെ മോഡേൺ ഡെഫിനിഷൻസ് എന്നും പറയാറുണ്ട്. ഇനി അടുത്തത് നമുക്ക് എക്കണോമിക്സിൽ നോക്കാനുള്ളത് മെയിൻ ഒരു ടോപ്പിക്ക് ഡിമാൻഡ്. ഡിമാൻഡ് പറഞ്ഞു വെച്ചാൽ എന്താണ്? എ ഡിസയർ വിച്ച് ഈസ് ബാക്ക്ഡ് ബൈ വില്ലിങ്നെസ് ടു പേ ആൻഡ് എബിലിറ്റി ടു പേ. ഡിമാൻഡ് പറഞ്ഞു വെച്ചാൽ ഒരു ഗിവൺ പീരിയഡ് ഓഫ് ടൈമിൽ കൺസ്യൂമേഴ്സിന് ഒരു ഗിവൺ കമോഡിറ്റീന് മേടിക്കാനുള്ള എബിലിറ്റീനെയാണ് നമ്മൾ ഡിമാൻഡ് എന്ന് പറയണത്. ക്ലിയർ ആയില്ലേ ഡിമാൻഡ് എന്ന്? ദെൻ ലോ ഓഫ് ഡിമാൻഡ്. ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് ഡിക്രീസ് ചെയ്യും, പ്രൈസ് ഡിക്രീസ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുന്നതിനാണ് നമ്മൾ ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ഇൻവേഴ്സ് ഓർ നെഗറ്റീവ് റിലേഷൻഷിപ്പാണ് ലോ ഓഫ് ഡിമാൻഡിലുള്ളത്. ലോ ഓഫ് ഡിമാൻഡിനെ നമ്മൾ ഫസ്റ്റ് ലോ ഓഫ് മാർക്കറ്റ് എന്നും പറയാറുണ്ട്. ഇതിൽ പ്രൈസും ക്വാണ്ടിറ്റിയും മാത്രമേ നമ്മൾ എടുക്കുള്ളൂ, അതല്ലാണ്ട് വേറെ ഫാക്ടേഴ്സൊന്നും നമ്മളിവിടെ കൺസിഡർ ചെയ്യില്ല. ആ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പ്രൈസ് 3 ആണെങ്കിൽ നമുക്ക് 20 കമോഡിറ്റി ബൈ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രൈസ് 2 ആയിട്ട് കുറഞ്ഞു വെച്ചാൽ പ്രൈസ് കുറയും തോറും എന്താണ് ലോ ഓഫ് ഡിമാൻഡിൽ ക്വാണ്ടിറ്റി കൂടും. മേ ബി ദ ക്വാണ്ടിറ്റി ക്യാൻ ബി 35. ഇപ്പോൾ പ്രൈസ് 4 ആയിട്ട് കൂടി വെച്ചാൽ ലോ ഓഫ് ഡിമാൻഡിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും. ഇതാണ് ലോ ഓഫ് ഡിമാൻഡിൽ എന്ന് പറയുന്നത്. പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. ദെൻ ഈ ഡിമാൻഡിൽ മെയിനായിട്ട് പറയുന്നത് ഡിമാൻഡ് ഷെഡ്യൂൾ എന്നാണ്. ഡിമാൻഡ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ഡിമാൻഡിനെ ഒരു ടേബിൾ ഫോമിലോട്ട് മാറ്റുന്നതിനാണ് നമ്മൾ ഡിമാൻഡ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇത്ര പ്രൈസിന് ഇത്ര ക്വാണ്ടിറ്റി ആവശ്യം വരുന്നുണ്ട്, പ്രൈസ് കൂടുമ്പോൾ ഇത്ര ക്വാണ്ടിറ്റിയാണ് യൂസ് ചെയ്യണത്, പ്രൈസ് കുറയുമ്പോൾ ഇത്ര ക്വാണ്ടിറ്റിയാണ് യൂസ് ചെയ്യണത് എന്ന് നമ്മൾ ഒരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെന്നാണ് ഡിമാൻഡ് ഷെഡ്യൂൾ പറയണത്. ഒരു ഇൻഡിവിജ്വലിൻ്റെ ഡിമാൻഡ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ അത് ഇൻഡിവിജ്വൽ ഡിമാൻഡ് കർവും, മാർക്കറ്റിൻ്റെ ഡിമാൻഡ് ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ അത് മാർക്കറ്റ് ഡിമാൻഡ് കർവാണ് പറയുക. ദെൻ ഡിമാൻഡ് കർവ്, ഡിമാൻഡിനെ നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്തു വെച്ച് അതിന് ഡിമാൻഡ് കർവ് എന്ന് പറയും. ഷെഡ്യൂളിൽ നോക്കിയ പോലെ ഇൻഡിവിജ്വലിൻ്റെ ഡിമാൻഡ് നമ്മൾ ഗ്രാഫിൽ റെപ്രസെൻ്റ് ചെയ്തു വെച്ച് അത് ഇൻഡിവിജ്വൽ ഡിമാൻഡ് കർവും, ഒരു മാർക്കറ്റ് ദാറ്റ് മീൻസ് എ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിൻ്റെ ഡിമാൻഡ് നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്തു വെച്ച് അതിനെ മാർക്കറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയും. ദെൻ
എക്സെപ്ഷൻസ് ടു ദ ലോ ഓഫ് ഡിമാൻഡ്. ലോ ഓഫ് ഡിമാൻഡിൻ്റെ എക്സെപ്ഷൻസ്. ലോ ഓഫ് ഡിമാൻഡ് നമ്മൾ നോക്കിയില്ലേ, പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. പക്ഷേ ഇത് എല്ലാ സിറ്റുവേഷനിലും ഇങ്ങനെ ആയിരിക്കില്ല, കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. ആ എക്സെപ്ഷൻസ് ആണ് ഫസ്റ്റ് വൺ, ഇൻഫീരിയർ ഓർ ഗിഫൻസ് ഗുഡ്. ഗിഫൻ ഗുഡ് എന്ന് പറയുന്നത് സർ റോബർട്ട് ഗിഫൻ ആണ് ഈ ഒരു എക്സെപ്ഷൻ കൊണ്ടുവന്നത്. സോ അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് ഈ ഗിഫൻ ഗുഡ് എന്ന് പറയുന്നത്. ഓർ ഇതിനെ ഗിഫൻ പാരഡോക്സ് എന്നും പറയാറുണ്ട്. ഇതിൽ എന്താ പറയണത് വെച്ചാൽ, പ്രൈസ് കുറയുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കുറവായിരിക്കും മേടിക്കുക, പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും നമ്മൾ മേടിക്കുക. ഇതാണ് നമ്മൾ ഇൻഫീരിയർ ഗുഡിൻ്റെ എക്സെപ്ഷനിൽ പറയണത്. ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയണത് എക്സാമ്പിൾ ജോവർ, ബജ്ര, പിന്നെ സെക്കൻഡ് ഹാൻഡ് അപ്ലയൻസസ്, ലോ ക്വാളിറ്റി ബോൾ പോയിൻ്റ് പെൻ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയും. കാരണം ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ലോ ആണ്. സോ നമ്മൾ പ്രൈസ് കുറയുമ്പോൾ ഇത് നമ്മൾ മേടിക്കാൻ നിൽക്കില്ല, അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും എന്തായിരിക്കും, കുറയും. ദെൻ സെക്കൻഡ് വൺ പ്രസ്റ്റീജ് ഗുഡ്സ്. പ്രസ്റ്റീജ് ഗുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു അഭിമാനത്തിൻ്റെ പേരിലാണ് ഇത് മേടിക്കുക. ഓ ഇത് മേടിച്ച് വെച്ചാൽ നമ്മൾ ഹൈ ഇൻകം ലെവൽ പീപ്പിളായി മാറും, ഇത്രയും പ്രൈസ് കൊടുത്ത് വെച്ച് വെച്ചാൽ നമുക്ക് സൊസൈറ്റിയിലൊരു പ്രസ്റ്റീജ് കിട്ടും, അങ്ങനെ വിചാരിച്ച് നമ്മൾ മേടിക്കണതായിരിക്കും. അപ്പോൾ ഇതിന് എത്ര പ്രൈസ് കൂടുതലാണെങ്കിലും നമ്മൾ ഈ ഒരു ഗുഡ് മേടിക്കാൻ നമ്മൾ നിൽക്കും. എക്സാമ്പിൾ ഹൈ എക്സ്പെൻസീവ് കാർസ്, പിന്നെ ഗോൾഡ്, ഡയമണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് പ്രസ്റ്റീജ് ഗുഡ്സിൽ വരാം. ഇത് കണ്ടുപിടിച്ചത് സർ ട്രോസ്റ്റിൻ വെബ്ലൻ എന്നാണ്. സോ ഇതിനെ വെബ്ലൻ എഫക്റ്റ് എന്നും പറയും. ദെൻ ഡിമാൻഡ് ഫോർ നെസസറീസ്. നെസസറീസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യമായിട്ട് സാധനങ്ങൾ, സോൾട്ട്, മെഡിസിൻ, ഇങ്ങനെയുള്ളതാണ് നെസസറി ഗുഡ്സ് എന്ന് പറയുന്നത്. ഇതിന് പ്രൈസ് എത്ര കൂടിയാലും നമ്മൾ എന്തായിരിക്കും, ഡിമാൻഡ് ഉണ്ടാവും. പ്രൈസ് കുറയുകയാണെങ്കിലും നമ്മൾ അതിനനുസരിച്ചുള്ള ഡിമാൻഡായിരിക്കും ഉണ്ടാവുക. ദെൻ എമർജൻസി ഗുഡ്സ്. എമർജൻസി സിറ്റുവേഷൻ. എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു സിറ്റുവേഷൻ. ഇപ്പോൾ എക്സാമ്പിൾ തന്നെയാണ് കോവിഡ് നയൻറ്റീൻ സെക്കൻഡ് വേവ് വന്നു, ലോക്ക്ഡൗൺ വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വേഗം പോയി. എമർജൻസി സിറ്റുവേഷനാണ്, നമ്മൾ വേഗം പോയി ആവശ്യമുള്ള സാധനങ്ങൾക്ക്, പ്രൈസ് എത്രയാണെങ്കിലും കുഴപ്പമില്ല, മെയിനായിട്ടുള്ള സാധനങ്ങൾക്ക് നമ്മൾ മേടിച്ച് വെക്കേണ്ടത്. സോ പ്രൈസ് കൂടുമ്പോൾ ഇങ്ങനെ എമർജൻസി സിറ്റുവേഷനാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടാൻ ചാൻസ് ഉണ്ട്. ദെൻ സ്പെക്കുലേഷൻ എഫക്റ്റ്. സ്പെക്കുലേഷൻ എഫക്റ്റ് മെയിനായിട്ട് സ്പെക്കുലേഷൻ മാർക്കറ്റിലാണ് നടക്കുക. എക്സാമ്പിൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ, അവിടെ നമ്മൾ ഡിമാൻഡ് കൂടുതലായിരിക്കും എപ്പോൾ പ്രൈസ് കൂടുമ്പോൾ. ആൻഡ് ലാസ്റ്റ് വൺ ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷൻസ് എബൌട്ട് പ്രൈസ്. പ്രൈസിനെ കുറിച്ച് നമ്മൾ ഫ്യൂച്ചറിൽ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടുണ്ടാവും. ഇതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഗോൾഡ്. ഗോൾഡ് നമ്മളിപ്പോൾ മേടിക്കാൻ പറയുമ്പോഴേക്കും പ്രൈസ് കൂടിക്കൊണ്ടേ പോവും. സോ നമ്മൾ എന്ത് വിചാരിക്കും, ഇനിയും വെയിറ്റ് ചെയ്ത് വെച്ചാൽ ഇനിയും പ്രൈസ് കൂടും എന്ന് പേടിച്ചിട്ട് നമ്മൾ ഇപ്പം എത്ര പ്രൈസ് ഹൈ ആണെങ്കിലും നമ്മൾ വേഗം പോയി ഡിമാൻഡ് ചെയ്ത് അത് മേടിക്കും. ഇതാണ് ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷൻ അബൌട്ട് പ്രൈസസ്. സോ അവിടെ പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡും കൂടിയിട്ടുണ്ടാവും. ഇതാണ് ലോ ഓഫ് ഡിമാൻഡിൻ്റെ എക്സംഷൻസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ്. ഇതിനെ മൂവ്മെൻറ്റ് ഓഫ് ഡിമാൻഡ് കർവ് എന്നും പറയാറുണ്ട്. എക്സ്പാൻഷൻ ഓഫ് കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇൻക്രീസ് ഇൻ ഡിമാൻഡ് ഡ്യൂ ടു ഫോൾ ഇൻ പ്രൈസ്. പ്രൈസ് കുറയുമ്പോൾ ഡിമാൻഡ് കൂടും, അതിനെ നമ്മൾ എക്സ്റ്റൻഷൻ ഓഫ് ഡിമാൻഡ് എന്ന് പറയും. പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയും, അതിനെ നമ്മൾ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ആ ഗ്രാഫിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, പ്രൈസ് പിയിൽ നിന്ന് പി വണ്ണിലോട്ട് കുറഞ്ഞപ്പോൾ എന്തായി, പ്രൈസ് കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. എ എന്ന പോയിന്റിൽ നിന്ന് ഡിമാൻഡ് സി എന്ന പോയിന്റിലോട്ട് വന്നു. സോ അവിടെ എന്താണ് സംഭവിച്ചത്, എക്സ്റ്റൻഷൻ ഓഫ് ഡിമാൻഡാണ് സംഭവിച്ചത്. ദെൻ എ എന്ന പോയിന്റിൽ നിന്ന് ബി എന്ന പോയിന്റിലോട്ട് ചേഞ്ച് ചെയ്തു ഡിമാൻഡ്. ദാറ്റ് ഈസ് പ്രൈസ് പിയിൽ നിന്ന് പി എന്നിലോട്ട് മാറി. അപ്പോൾ നമുക്ക് അവിടെ എന്താ സംഭവിച്ചത്, കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡാണ് സംഭവിച്ചത്. ഡിമാൻഡ് കുറഞ്ഞു, സോ അതിനെ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡാണ് അവിടെ ഉണ്ടായത്. ക്ലിയർ ആയില്ലേ. ഇതിനെ മൂവ്മെൻറ്റ് ഓഫ് ഡിമാൻഡ് കർവ് എന്നും പറയാറുണ്ട്. ഇനി നെക്സ്റ്റ് ടോപ്പിക് ഇൻക്രീസ് ആൻഡ് ഡിക്രീസ് ഇൻ ഡിമാൻഡ്. ഇൻക്രീസ് ആൻഡ് ഡിക്രീസ് ഇൻ ഡിമാൻഡിനെ നമ്മൾ ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് എന്ന് പറയും. ചേഞ്ച് ഇൻ ഡിമാൻഡ് ഡ്യൂ ടു ചേഞ്ച് ഇൻ എനി ഓഫ് ദ ഫാക്ടേഴ്സ് അതർ ദാൻ പ്രൈസ്. പ്രൈസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഫാക്ടേഴ്സ് കൊണ്ട് ഡിമാൻഡ് ചേഞ്ച് ചെയ്യുന്നതിനാണ് നമ്മൾ ഇൻക്രീസ് ഓർ ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്വേർഡ് ഷിഫ്റ്റും ഉണ്ട്, ഡൗൺവേർഡ് ഷിഫ്റ്റും ഉണ്ട്.
അപ്വേർഡ് ഷിഫ്റ്റിനെ നമ്മൾ ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയും, ഡൗൺവേർഡ് ഷിഫ്റ്റിനെ ഡിക്രീസ് ഇൻ ഡിമാൻഡ് കർവ് എന്ന് പറയും. സോ ഗ്രാഫിൽ നമുക്ക് മനസ്സിലാവും ഡി വണ്ണിൽ നിന്ന് ഡിമാൻഡ് ഡി ടുവിലോട്ട് മാറി. സോ എന്താണ് അവിടെ അപ്വേർഡ് ഷിഫ്റ്റാണ് നടന്നത്. സോ അവിടെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, റൈറ്റിലോട്ട് കർവ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ദെൻ സെക്കൻഡ് ഗ്രാഫിൽ നോക്കുമ്പോൾ ഡി വണ്ണിൽ നിന്ന് ഡി ടു താഴോട്ട് വന്നു, ലെഫ്റ്റ് വേർഡ് ഷിഫ്റ്റാണ് നടന്നിരിക്കുന്നത്. സോ അതിനെന്താ നമ്മൾ പറയുക, ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്നാണ് പറയാം. ഇനി നെക്സ്റ്റ് ടോപ്പിക് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. ഇത് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് മാർഷൽ എന്നൊരു എക്കണോമിസ്റ്റ് ആണ്. ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് മെഷർ ഓഫ് ദ റെസ്പോൺസീവ്നെസ് ഓഫ് ക്വാണ്ടിറ്റി ഡിമാൻഡ് ടു ചേഞ്ച് ഇൻ പ്രൈസ്. പ്രൈസിലെ ചേഞ്ച് കാരണം ക്വാണ്ടിറ്റി ഡിമാൻഡിൽ എങ്ങനെ റെസ്പോൺസ് വന്നിട്ടുണ്ട് എന്ന് മെഷർ ചെയ്യുന്നതാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് മെയിനായിട്ട് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ഉണ്ട്, ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡാണ് മെയിനായിട്ട് ഉള്ള ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. സോ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് പ്രൈസും ക്വാണ്ടിറ്റി ഡിമാൻഡും തമ്മിലുള്ള ചേഞ്ചസിനെയാണ് നമ്മൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ ഫോർമുല, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിനെ നമ്മൾ ED എന്ന് പറയും. ED ഈക്വൽ ടു പ്രൊപ്പോർഷണൽ ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി ഡിമാൻഡ് ഡിവൈഡ് ബൈ പ്രൊപ്പോർഷണൽ ചേഞ്ച് ഇൻ പ്രൈസ്. ക്വാണ്ടിറ്റി ഡിമാൻഡിൽ എത്ര പ്രൊപ്പോർഷണൽ ചേഞ്ച് വന്നോ അത് ഡിവൈഡ് ബൈ പ്രൈസിൽ എത്ര പ്രൊപ്പോർഷണൽ ചേഞ്ച് വന്നു എന്നാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കുന്നത്. ദെൻ ഡിഗ്രീസ് ഓഫ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, ഡിമാൻഡിൻ്റെ ഡിഗ്രീസിൻ്റെയാണ് നമ്മൾ നോക്കുന്നത്. ദേർ ആർ ഫൈവ് ടൈപ്സ് ഓഫ് ഡിഗ്രീസ് ഉണ്ട്. ഫസ്റ്റ് വൺ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ സ്മോൾ ചേഞ്ച് ഇൻ പ്രൈസ് ലീഡ്സ് ടു എ ഗ്രേറ്റ് ചേഞ്ച് ഇൻ ഡിമാൻഡ്. പ്രൈസിലെ ചെറിയൊരു ചേഞ്ച് വന്നാലും ഡിമാൻഡിൽ വലിയ ചേഞ്ച് കാണിക്കും. അതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആയിരിക്കും, ഹൊറിസോണ്ടൽ ഡിമാൻഡ് കർവ് ആയിരിക്കും. ഞാനവിടെ പിക്ചർ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, അത് കണ്ടുവച്ച് നിങ്ങൾക്ക് എക്സാമിന് ഈ പിക്ചർ വന്നിട്ട് ഏത് ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണെന്ന് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് എഴുതാൻ പറ്റാം. നെക്സ്റ്റ് വൺ, പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ വാട്ട് എവർ ബി ദ ചേഞ്ച് ഇൻ പ്രൈസ് ഡിമാൻഡ് ഡസ് ഇൻ ചേഞ്ച്. പ്രൈസിൽ എന്തൊക്കെ ചേഞ്ചസ് വന്നാലും ഡിമാൻഡിൽ ചേഞ്ച് വരില്ല, അതാണ് പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 0 ആയിരിക്കും, ആൻഡ് ദ ഗ്രാഫ് വിൽ ബി എ വെർട്ടിക്കൽ സ്ട്രെയിറ്റ് ലൈൻ. തേർഡ് ടൈപ്പ് ഓഫ് ഡിഗ്രി ആണ് യൂണിറ്റ് ഇലാസ്റ്റിസിറ്റി. യൂണിറ്റ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഗിവൺ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് കോസൻ ഈക്വലി പ്രപ്പോർഷനെ ചേഞ്ച് ഇൻ ഡിമാൻഡ്. പ്രൈസിൽ എത്ര ചേഞ്ച് വന്നിട്ടുണ്ടോ അതേ ഈക്വൽ ചേഞ്ച് ആയിരിക്കും ഡിമാൻഡിലും വന്നിട്ടുണ്ടാവും. ഇപ്പോൾ പ്രൈസിൽ 1% ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ഡിമാൻഡിൽ എന്തായിരിക്കും, 1% ചേഞ്ച് ആയിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ, പ്രൈസ് ഒരു 1% ഇൻക്രീസ് സംഭവിച്ചു. ലോ ഓഫ് ഡിമാൻഡ് പറയണത് എന്താണ്, പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയണമെന്നാണ്. സോ അപ്പോൾ ഡിമാൻഡ് എന്തായിരിക്കും, പ്രൈസ് 1% ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, സോ ഡിമാൻഡ് 1% ഡിക്രീസ് ആവും. ഇതാണ് യൂണിറ്റ് ഇലാസ്റ്റിസിറ്റി. ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഈക്വൽ ടു 1, ആൻഡ് ദ ഗ്രാഫ് വിൽ ബി എ റെക്റ്റാങ്കുലർ ഹൈപ്പർബോള. ഈ ഒരു ഗ്രാഫിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റെക്റ്റാങ്കുലർ ഹൈപ്പർബോള. ദെൻ റിലേറ്റീവ് ഇലാസ്റ്റിക് ഡിമാൻഡ്. റിലേറ്റീവ് ഇലാസ്റ്റിക് ഡിമാൻഡ് പറഞ്ഞാൽ ചേഞ്ച് ഇൻ പ്രൈസ് റിസൾട്ട്സ് മോർ ദാൻ പ്രപ്പോർഷണൽ ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി ഡിമാൻഡ്. പ്രൈസിൽ വരുന്ന ചേഞ്ച് വന്ന് ക്വാണ്ടിറ്റി ഡിമാൻഡിൽ മോർ ദാൻ പ്രപ്പോർഷണേറ്റ് ഈക്വലിനേക്കാളും കൂടുതൽ ചേഞ്ചസ് ഡിമാൻഡിൽ കൊണ്ടുവരും, അതാണ് റിലേറ്റീവ് ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 1 കൂടുതലായിരിക്കും, ദാറ്റ് ഈസ് ഈസ് ഗ്രേറ്റർ ദാൻ 1, ആൻഡ് ദ ഗ്രാഫ് വിൽ ബി ഫ്ലാറ്റ് ഓർ സെമി ഹൊറിസോണ്ടൽ കർവ്. ആൻഡ് ദ ഫിഫ്ത് ഡിഗ്രി, റിലേറ്റീവ് ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. റിലേറ്റീവ് ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ പ്രൈസിൽ വരുന്ന ചേഞ്ചസ് ഡിമാൻഡിൽ ലെസ് ദാൻ പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കും, ചെറിയൊരു ചേഞ്ച് മാത്രമേ കൊണ്ടുവരുള്ളൂ, അതാണ് റിലേറ്റീവ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇവിടെ ഈ എന്ന് പറയുന്നത് 1 കുറവായിരിക്കും. ഗ്രാഫ് എന്ന് പറയുന്നത് സ്റ്റീപ്പ് ഓർ സെമി വെർട്ടിക്കൽ കർവ് ആയിരിക്കും. സോ ഇതാണ് 5 ടൈപ്സ് ഓഫ് ഡിഗ്രി ഓഫ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. എന്തൊക്കെയാണ്, പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്, പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്, യൂണിറ്റ് ഇലാസ്റ്റിക്, റിലേറ്റീവ്ലി ഇലാസ്റ്റിക്, ആൻഡ് ദെൻ റിലേറ്റീവ്ലി ഇൻ ഇലാസ്റ്റിക്. ഇനി നെക്സ്റ്റ് ടോപ്പിക് ഇൻകം ഇലാസ്റ്റിസിറ്റി. അടുത്തൊരു ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റിയാണ് ഇൻകം ഇലാസ്റ്റിസിറ്റി. പ്രൈസ് ഇലാസ്റ്റിസിറ്റിയിൽ നമ്മൾ എന്ത് പഠിച്ചു, ക്വാണ്ടിറ്റി ഡിമാൻഡും പ്രൈസും തമ്മിലുള്ള ചേഞ്ചാണ്. അതുപോലെ ഇൻകം ഇലാസ്റ്റിസിറ്റിയിൽ ക്വാണ്ടിറ്റി ഡിമാൻഡും
ഇൻകം തമ്മിലുള്ള റിലേഷൻ നോക്കുന്നതാണ് ഇൻകം ഇലാസ്റ്റിസിറ്റി. ഇതിനെ നമ്മൾ ഇ വൈ എന്ന് പറയും. സോ ദ ഫോർമുല ഈസ് ഇ വൈ ഈക്വൽ ടു പ്രൊപ്പോർഷനേറ്റ് ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി ഡിമാൻഡ് ഡിവൈഡ് ബൈ പ്രൊപ്പോർഷനേറ്റ് ചേഞ്ച് ഇൻ ഇൻകം. സോ ക്ലിയർ ആയാലും എന്താണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും. ദെൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്താണെന്ന് നോക്കിയത് നമുക്ക് എക്സാമിൽ കൂടുതലും ചോദിക്കുന്നതാണ്. ലോ ഓഫ് ഡിമാൻഡ്, പ്രൈസ് ഇലാസ്റ്റിസിറ്റി, ഡിക്രീസ്, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ്, കോംപ്ലിമെൻ്ററി ഗുഡ്സ്, ഇതൊക്കെ എക്സാമിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ്, സോ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്താണെന്ന് നോക്കാം. പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യും. ഇത് സെയിം ഗുഡല്ല, ഒരു ഗുഡ്സിൻ്റെ പ്രൈസ് കൂടുമ്പോൾ ഇനിയൊരു ഗുഡ്സിൻ്റെ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. അതാണ് നമ്മൾ ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറയുന്നത്. ആൻഡ് വൈസ് വേഴ്സ, ഒരു കമോഡിറ്റീൻ്റെ പ്രൈസ് കുറയുമ്പോൾ ഇനിയൊരു കമോഡിറ്റീൻ്റെ ഡിമാൻഡ് കുറയും. ഇതാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ടീ ആൻഡ് കോഫി. ടീൻ്റെ പ്രൈസ് കൂടിയ അപ്പോൾ എന്താവും, ടീ ഇഷ്ടമുള്ളവര്, ഏറ്റവും ടീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളവർ മാത്രമേ ടീ മേടിക്കുള്ളൂ, അല്ലാത്തവർ എന്ത് ചെയ്യും, കോഫിയിലോട്ട് മാറും. സോ കോഫീൻ്റെ ഡിമാൻഡ് എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. ഇതാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറയുന്നത്. ഒരു ഗുഡിൻ്റെ പ്രൈസ് കൂടുമ്പോൾ ഇനിയൊരു ഗുഡിൻ്റെ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. ദെൻ കോംപ്ലിമെൻ്ററി ഗുഡ്സ്, കോംപ്ലിമെൻ്ററി ഗുഡ്സ് എന്ന് പറയുന്നത് പ്രൈസ് കൂടുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കുറയും. ഫോർ എക്സാമ്പിൾ പെൻ ആൻഡ് ഇങ്ക്, പെന്നിൻ്റെ പ്രൈസ് കൂടി, സോ നമ്മൾ എന്ത് ചെയ്യും, അതിനെ യൂസ് ചെയ്യണ കോംപ്ലിമെൻ്ററി ആയിട്ട് യൂസ് ചെയ്യണത് എന്താണ്, ഇങ്കാണ്. ഇങ്കിൻ്റെ ഡിമാൻഡ് എന്ത് ചെയ്തിട്ടുണ്ടാവും, കുറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് കോംപ്ലിമെൻ്ററി ഗുഡ്സിൽ എന്ന് പറയുന്നത്. സെയിം പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇൻക്രീസ് ചെയ്യും. പെന്നിൻ്റെ പ്രൈസ് കുറഞ്ഞു വെച്ചാൽ നമ്മൾ ഇങ്ക് നമ്മൾ പർച്ചേസ് ചെയ്യാൻ തുടങ്ങും. പെന്നിൻ്റെ പ്രൈസ് കുറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ നിറച്ചും പെന്ന് മേടിക്കുമ്പോൾ എന്താവും, അതിൻ്റെ ഡിമാൻഡ്, ഇങ്കിൻ്റെ ഡിമാൻഡ് കൂടും. ഇതാണ് കോംപ്ലിമെൻ്ററി ഗുഡ്സിൽ പറയണത്. ഇനി അടുത്തതാണ് യൂട്ടിലിറ്റി. യൂട്ടിലിറ്റി എന്ന് പറയണത് വാണ്ട് സാറ്റിസ്ഫൈങ് പവർ ഓഫ് എ കമോഡിറ്റി. ഒരു കമോഡിറ്റീന് നമ്മളെ സാറ്റിസ്ഫൈങ് ചെയ്യാൻ പറ്റണ പവറിനെയാണ് യൂട്ടിലിറ്റി എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ദാഹത്തിലിരിക്കുകയാണെന്ന് വെച്ചാൽ ഒരു കൂൾ ഡ്രിങ്ക്സ് നമുക്ക് കിട്ടി, ആ കൂൾ ഡ്രിങ്ക്സിനെ നമ്മുടെ ദാഹത്തിന് മാറ്റാൻ പറ്റില്ലേ, ആ ഒരു പവറിനെയാണ് എന്ന് പറയണത് യൂട്ടിലിറ്റി. കൺസ്യൂമറിൻ്റെ ബിഹേവിയർ അനുസരിച്ചായിരിക്കും യൂട്ടിലിറ്റീൻ്റെ പെർഫോമൻസ്. യൂട്ടിലിറ്റിയിൽ രണ്ട് തിയറീസ് ഉണ്ട്, മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസും ഇൻഡിഫറൻസ് കർവും. മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസ് പറയുന്നത് ആൽഫ്രഡ് മാർഷലാണ് കൊണ്ടുവന്നത്. ഇതിൽ എന്താ പറയണത് വെച്ചാൽ, ഹൗ കൺസ്യൂമർ സ്പെൻഡ്സ് ഹിസ് ഇൻകം ഓൺ ഡിഫറെൻറ്റ് ഗുഡ്സ് ഓർ സർവീസസ് സോ ആസ് ടു അറ്റൈൻ മാക്സിമം സാറ്റിസ്ഫാക്ഷൻ. മാക്സിമം സാറ്റിസ്ഫാക്ഷൻ എത്താൻ വേണ്ടി ഒരു കൺസ്യൂമർ അദ്ദേഹത്തിൻ്റെ ഇൻകം എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നാണ് മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസിൽ പറയണത്. മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസിൽ രണ്ടെണ്ണം ഉണ്ട്, ലോ ഓഫ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയും കൺസ്യൂമർ സർപ്ലസും. ലോ ഓഫ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയിൽ എന്താ പറയണത് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ നല്ല വിശപ്പിലാണ്, സോ അയാളുടെ അടുത്ത് നമ്മൾ ആപ്പിൾ കൊടുത്ത് വെച്ചാൽ അയാൾക്ക് ആ വിശപ്പ് മാറും, ആപ്പിൾ കഴിച്ച് വെച്ചാൽ. ദെൻ നമ്മൾ ഇനിയൊരു ആപ്പിളും കൂടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വിശപ്പ് മാറും. ദെൻ നമ്മൾ എഗെയിൻ ഒരു തേർഡ് ആപ്പിൾ കൊടുത്ത് വെച്ചാൽ അയാളുടെ വിശപ്പ് ഫുള്ളായിട്ട് മാറും, ദെൻ അയാൾക്ക് മതി. പക്ഷെ നമ്മളൊരു ഫോർത്ത് ആപ്പിളും കൂടി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താണ്, ആവശ്യത്തിന് മേലെയുള്ളതാണ്. ഇതാണ് ലോ ഓഫ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഒരാൾക്ക് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡിനും മേലെ നമ്മളൊരു സ്റ്റോക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ കുറയും. അതാണ് ലോ ഓഫ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയിൽ പറയണത്. ദെൻ കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയണത് വാട്ട് എ കൺസ്യൂമർ ഈസ് റെഡി ടു പേ മൈനസ് വാട്ട് ഹി ആക്ച്വലി പേസ്. അദ്ദേഹം പേ ചെയ്യാൻ ഒരു എമൗണ്ട് റെഡിയാണ്, പക്ഷെ അദ്ദേഹം പേ ചെയ്തത് വേറെ ഒരു എമൗണ്ടാണ്. ഈ ഡിഫറൻസിനെയാണ് കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയണത്. ഫോർ എക്സാമ്പിൾ, ഒരു ഗുഡ് കിട്ടാൻ വേണ്ടി ആ കൺസ്യൂമർ 100 rupees സ്പെൻഡ് ചെയ്യാൻ താല്പര്യമാണ്, പക്ഷേ അദ്ദേഹം 75 rupees മാത്രമേ പേ ചെയ്തുള്ളൂ. ആ ഒരു ഡിഫറൻസ് 25 നമ്മൾ കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയണത്. സോ ക്ലിയർ ആയല്ലേ മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസ്. ദെൻ ഇൻഡിഫറൻസ് കർവ്. ഇൻഡിഫറൻസ് കർവ് എന്ന് പറയണത് ഓൾ ദോസ് കോമ്പിനേഷൻ ഓഫ് ടു ഗുഡ്സ് പ്രൊവൈഡ് സെയിം ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ദ കൺസ്യൂമർ പ്രിഫേഴ്സ് ദം ഈക്വലി. ഇപ്പോൾ കമോഡിറ്റി എയിൽ നിന്ന് നമുക്കൊരു ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, ദെൻ കമോഡിറ്റി ബിയിൽ നിന്നും നമുക്കൊരു ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്.
ഈ രണ്ടിന്റെയും ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ഈക്വൽ ആണെങ്കിൽ കൺസ്യൂമർ ആ രണ്ട് കമോഡിറ്റീനെയും ഒന്നായിട്ട് കാണും. രണ്ടിൽ നിന്ന് നമുക്ക് സെയിം ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതാണ്, സെയിം കമോഡിറ്റിയായി മാറും. ഇതാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ദാറ്റ് ദ കൺസ്യൂമർ ഈസ് ഇൻഡിഫറൻറ്റ് എമോങ് ദ കമോഡിറ്റി. കമോഡിറ്റിനെ അദ്ദേഹം ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കാണും. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇൻഡിഫറൻസ് കർവ് ഒറിജിനിൽ നിന്ന് കോൺവെക്സ് ആണ്. കോൺവെക്സ് കർവ് നമുക്കറിയില്ലേ, അതുപോലെയാണ് ഇൻഡിഫറൻസ് കർവ് ഉണ്ടാവുക. ഇവർ വന്ന് ഒരു ഇൻഡിഫറൻസ് കർവ് വന്ന് ഇന്നൊരു ഇൻഡിഫറൻസ് കർവിനെ ഇൻ്റർസെക്റ്റ് ചെയ്യില്ല. അത് പറയണത് കമോഡിറ്റി എൻ്റെ കർവും കമോഡിറ്റി ബീൻ്റെ കർവും ഇൻ്റർസെക്റ്റ് ചെയ്തില്ല. രണ്ടും രണ്ട് കമോഡിറ്റിയാണ്, അത് കാരണം രണ്ടുപേരും ഇൻ്റർസെക്റ്റ് ചെയ്യില്ല. ദെൻ സ്ലോപ്സ് ഡൗൺവേർഡ് ടു ദ റൈറ്റ്, മേലെ നിന്ന് റൈറ്റിലെ ഡിമാൻഡ് കർവ് എങ്ങനെയാണോ അതുപോലെ റൈറ്റിലോട്ടുള്ള സ്ലോപ്പായിരിക്കും ഇൻഡിഫറൻസ് കർവിന് ഉണ്ടാവുക. ഹയർ ഇൻഡിഫറൻസ് കർവ് റെപ്രസെൻറ്റ്സ് ഹയർ സാറ്റിസ്ഫാക്ഷൻ. ഹൈ ഇൻഡിഫറൻസ് കർവ് ഉണ്ടെങ്കിൽ ആ ഒരു കമോഡിറ്റി ഹൈ സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട് എന്നാണ് അർത്ഥം. ആൻഡ് ഡസ് ഇൻ ടച്ച് എയ്തർ ആക്സസ്, എക്സ് ആക്സസിനും വൈ ആക്സസിനും ടച്ച് ചെയ്യാണ്ടാണ് ഇൻഡിഫറൻസ് കർവ് ഉണ്ടാവുക. ഇതാണ് ഇൻഡിഫറൻസ് കർവിന് മെയിനായിട്ട് പറയണത്. ദെൻ നെക്സ്റ്റ് ടോപ്പിക് ലോ ഓഫ് സപ്ലൈ. ലോ ഓഫ് സപ്ലൈ എന്ന് പറയണത് വെച്ചാൽ പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യണത് കൂടും, പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യണത് കുറയും. ഇവിടെ പോസിറ്റീവ് റിലേഷനാണ്. നമ്മളുടെ ഡിമാൻഡിന് നെഗറ്റീവ് റിലേഷനാണെങ്കിൽ സപ്ലൈക്ക് പോസിറ്റീവ് റിലേഷനാണ് ഉണ്ടാവുക. ഇതാണ് ലോ ഓഫ് സപ്ലൈയിൽ പറയണത്. ദെൻ ഇതിൻ്റെ കർവ് എന്ന് പറയണത് അപ്വേർഡ് സ്ലോപ്പായിരിക്കും. ലെഫ്റ്റ് ബോട്ടത്തുനിന്ന് റൈറ്റ് ടോപ്പിലോട്ടായിരിക്കും ഇതിൻ്റെ കർവ് പോകുന്നത്. ഇനി നമുക്ക് പ്രൊഡക്ഷനെ കുറിച്ച് നോക്കാം. പ്രൊഡക്ഷനിൽ മെയിനായിട്ട് പറയണത് രണ്ട് ലോ ഉണ്ട്. ഫസ്റ്റ് വൺ ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻ. ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻ എന്ന് പറയണത് ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷനിൽ നമുക്ക് ത്രീ സ്റ്റേജ് വെച്ചാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. സ്റ്റേജ് വൺ, സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ. ഫസ്റ്റ് അതിൽ അറിയേണ്ടത് എന്താണ് ടോട്ടൽ പ്രോഡക്റ്റ്, എന്താണ് ആവറേജ് പ്രോഡക്റ്റ്, എന്താണ് മാർജിനൽ പ്രോഡക്റ്റ് എന്ന് നോക്കണം. ടോട്ടൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ടോട്ടൽ ഔട്ട്പുട്ട് ഫ്രം ഓൾ ദ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ കമ്പൈൻഡ് ടുഗെദർ. എല്ലാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും കൂടി വർക്ക് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടാണ് എന്ത്, ടോട്ടൽ പ്രോഡക്റ്റ്. ആവറേജ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ടോട്ടൽ പ്രോഡക്റ്റ് ഡിവൈഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് ഇൻപുട്ട്. സോ നമുക്ക് എത്ര ആവറേജ് ആയിട്ട് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാനാണ് ആവറേജ് പ്രോഡക്റ്റ്. ദെൻ മാർജിനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അഡീഷണൽ പ്രോഡക്റ്റ്, ടോട്ടൽ പ്രോഡക്റ്റിൻ്റെ മേലെയുള്ള അഡീഷണൽ പ്രോഡക്റ്റാണ് മാർജിനൽ പ്രോഡക്റ്റ്. സോ ഇത് ക്ലിയർ ആയില്ലേ. ഇനി നമുക്ക് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷനിലോട്ട് പോവാം. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ലോ ഓഫ് ഇൻക്രീസിങ് റിട്ടേൺ ആണ്. ആ ഗ്രാഫിൽ നോക്കിയാൽ മനസ്സിലാവും ലോ ഓഫ് ഇൻക്രീസിങ് റിട്ടേണിൽ ടോട്ടൽ പ്രോഡക്റ്റും ഇൻക്രീസിങ് ആണ്, മാർജിനൽ പ്രോഡക്റ്റും ഇൻക്രീസ് ആണ്, ആവറേജ് പ്രോഡക്റ്റും ഇൻക്രീസ് ആണ്. ആൻഡ് മാർജിനൽ പ്രോഡക്റ്റ് അതിൻ്റെ മാക്സിമത്തിൽ എത്തും ആൻഡ് ഡിക്രീസ് ചെയ്യാൻ തുടങ്ങും, ബട്ട് അത് പോസിറ്റീവ് ഡിക്രീസിങ് ആണ്. സ്റ്റേജ് വൺ ഇങ്ങനെ വരാൻ കാരണം വേരിയബിൾ ഫാക്ടേഴ്സിൻ്റെ എഫിഷ്യൻസി ആണ് ഇത് മെയിനായിട്ട് ഇൻക്രീസ് ചെയ്യാൻ കാരണം. ദെൻ സ്റ്റേജ് ടു, സ്റ്റേജ് ടു എന്ന് പറയുന്നത് ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺ ആണ്. ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേണിൽ എന്താ പറയുന്നത് വെച്ചാൽ ടോട്ടൽ പ്രോഡക്റ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്, പക്ഷേ ഒരു ഡിമിനിഷിംഗ് റേറ്റിലാണ്. ആൻഡ് മാർജിനൽ പ്രോഡക്റ്റും ആവറേജ് പ്രോഡക്റ്റും ഡിക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ബട്ട് പോസിറ്റീവ് ആണ്. ആൻഡ് മാർജിനൽ പ്രോഡക്റ്റ്സ് ബിക്കം സീറോ. മാർജിനൽ പ്രോഡക്റ്റ്സ് ഡിക്രീസ് ചെയ്യുന്നുണ്ട് ആൻഡ് ദേ ആൻഡ് ഇറ്റ് റീച്ചസ് സീറോ. സ്റ്റേജ് ടു ഇങ്ങനെ വരാനുള്ള റീസൺ ആവറേജ് പ്രോഡക്റ്റ് ഡിമിനിഷസ് ബിക്കോസ് ദ ഫിക്സഡ് ഇൻഡിവിസിബിൾ ഫാക്ടർ ഈസ് ബീങ് വർക്ക്ഡ് ടു ഹാർഡ്. ഒരു ഇൻഡിവിസിബിൾ ഫാക്ടർ ഉണ്ടാവും എന്തായാലും ഒരു ഓർഗനൈസേഷനിൽ. സോ ഫിക്സഡ് ഇൻഡിവിസിബിൾ ഫാക്ടറിൻ്റെ വർക്കിംഗ് കൂടുതലാകുമ്പോൾ നമുക്ക് എന്താണ് ആവറേജ് പ്രോഡക്റ്റ് ഡിക്രീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ദെൻ സ്റ്റേജ് ത്രീ, സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് ലോ ഓഫ് നെഗറ്റീവ് റിട്ടേൺസ് ആണ്. ഇവിടെ എല്ലാമേ ഡിക്രീസ് ആണ്, ടോട്ടൽ പ്രോഡക്റ്റ്സ് ഡിക്രീസ് ആണ്, ആവറേജ് പ്രോഡക്റ്റ് ഡിക്രീസ് ആണ്, ആൻഡ് മാർജിനൽ പ്രോഡക്റ്റ് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവ് ഡിക്രീസ് ആണ്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് വേരിയബിൾ ഫാക്ടേഴ്സിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഫിക്സഡ് ഫാക്ടേഴ്സിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കാരണമാണ് ടോട്ടൽ പ്രോഡക്റ്റ് കുറഞ്ഞത്. സോ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ എന്താണെന്ന് ക്ലിയർ ആയാലേ. അത് മെയിനായിട്ട് ത്രീ സ്റ്റേജ് ഉണ്ട്, ലോ ഓഫ് ഇൻക്രീസിങ് റിട്ടേൺ, ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺ, ലോ ഓഫ് നെഗറ്റീവ് റിട്ടേൺ.
law of increasing return ellame increase eeyum and margin of product increase cheyidittu decrease cheyidondirikkunde and second stage ilum total products increase cheyinde margin of product decrease aavunde average productum decrease aavunde and stage 3 law of negative returns ana idile total products decrease ana average productum decreasing return ana and margin of product decreasing at negative rate. Production la adutha law ana returns to scale idile moona type of returns undu constant returns to scale increasing returns to scale decreasing returns to scale. Constant returns to scale enna parayumbo increase in scale that means input in some proportion output increase in the same proportion. Input etra proportion la change avundo adhe proportion la irikkum output um change avunathu. Idine linear homogeneous production function ennu parayarende. Oru firm inde long phase ilana constant returns to scale affect cheynathu. Then increasing returns to scale. Increasing returns to scale enna parayumbo input koodumbo output greater proportion laana koodanathu. And it is faced at the beginning stage of a firm. Or firm in the beginning stage lana increasing returns to scale face seya. Then decreasing returns to scale. Decreasing returns to scale anna parayumbo output increases in a smaller proportion with an increase in input. Input in the increase undaavumbo output anna parayunnathu smaller proportion laayirikkum increase aanathu. Idinaana decreasing returns to scale എന്ന് പറയുന്നത് ഇത് എക്സ്പാൻഷൻ ടൈം ഒരു ഫേമിൻ്റെ എക്സ്പാൻഷൻ സമയത്താണ് ഈ ഒരു സ്കെയിൽ ഫേസ് ചെയ്യുന്നത്. ഇതാണ് റിട്ടേൺസ് ടു സ്കെയിൽ. മൂന്നെണ്ണം ഉണ്ട് കോൺസ്റ്റൻറ്റ് റിട്ടേൺസ് ടു സ്കെയിൽ, ഡിക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ ആൻഡ് ഇൻക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ. ഇനി നമ്മൾ നോക്കാൻ പോണത് പ്രൈസ് ഡിറ്റർമിനേഷൻ ആൻഡ് ഡിഫറെൻറ്റ് മാർക്കറ്റ് സിറ്റുവേഷൻസ്. കുറേ മാർക്കറ്റ് സിറ്റുവേഷൻസ് നമുക്കുണ്ട്. പ്രൈസ് എങ്ങനെ അവർ ഡിറ്റർമൈൻ ചെയ്യണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ perfect competition. Perfect competition എന്ന് പറയുമ്പോൾ അവിടെ ലാർജ് നമ്പർ ഓഫ് ബയേഴ്സ് ആൻഡ് സെല്ലേഴ്സ് ഉണ്ടാവും. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹോമോജീനസ് നേച്ചർ ആയിരിക്കും. ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ്. ഏത് ഫേമിനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉള്ളിൽ വരെ എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ചെയ്ത് പോകും. പെർഫെക്റ്റ് നോളേജ് അബൌട്ട് മാർക്കറ്റ് കണ്ടീഷൻ. ഒരു ഫേമിന് അവൻ്റെ മാർക്കറ്റിനെ കുറിച്ച് നല്ലൊരു നോളേജ് ഉണ്ടാവും. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഉണ്ടാവില്ല ആൻഡ് ഗവൺമെൻറ് ഇൻ്റർവെൻഷനും ഉണ്ടാവില്ല. ഇതാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ്റെ മെയിനായിട്ട് പറയുന്ന ഫീച്ചേഴ്സ്. ഇവിടെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് മാർജിനൽ കോസ്റ്റും മാർജിനൽ റവന്യൂവും മീറ്റ് ചെയ്യുന്ന പോയിൻ്റാണ് ഇക്വിലിബ്രിയം. ആൻഡ് മാർജിനൽ കോസ്റ്റ് കട്ട്സ് മാർജിനൽ റവന്യൂ ഫ്രം ബിലോ. മാർജിനൽ റവന്യൂവിൻ്റെ ബിലോ എന്നായിരിക്കും മാർജിനൽ കോസ്റ്റ് കർവ് കട്ട് ചെയ്യുന്നത്. ഇതാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ്റെ മെയിനായിട്ട് പറയാനുള്ള ഫീച്ചേഴ്സ്. ആൻഡ് ഷോർട്ട് റണ്ണിൽ അവർ ഏൺ ചെയ്യുന്നത് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ആയിരിക്കും. ബട്ട് ലോങ് റണ്ണിൽ അവരെപ്പോഴുമേ നോർമൽ പ്രോഫിറ്റ് ആയിരിക്കും ഏൺ ചെയ്യുക. ദെൻ മോണോപോളി. മോണോപോളി എന്ന് പറയുന്നത് സിംഗിൾ സെല്ലറാണ്. അവിടെ ഒരു സെല്ലറ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് ഒന്നും ഉണ്ടാവില്ല. എക്സാമ്പിൾ ഇലക്ട്രിസിറ്റി, റെയിൽവേ, ഇതൊക്കെയാണ് മോണോപോളിൻ്റെ എക്സാമ്പിൾസ് ആയിട്ട് പറയുക. ആൻഡ് അവർക്ക് പ്രൈസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഷോർട്ട് റണ്ണിൽ അവൻ്റെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് പെർഫെക്റ്റ് കോമ്പറ്റീഷനെ പോലെ തന്നെയാണ്. മാർജിനൽ കോസ്റ്റ് ഈസ് ഈക്വൽ ടു മാർജിനൽ റവന്യൂ. ആൻഡ് ലോങ് റണ്ണിലും അവർ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആണ് ഏൺ ചെയ്യുന്നത്. സോ അവർക്ക് ലോസ് എന്ന് പറയാൻ ഉണ്ടാവില്ല. ലോങ് റൺ ആയാലും ഷോർട്ട് റൺ ആയാലും അവർ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആണ് ഏൺ ചെയ്യുക. പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ഈസ് പോസിബിൾ. അവർക്ക് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ പറ്റും. പ്രൈസ് ഡിസ്ക്രിമിനേഷൻ പറഞ്ഞു വെച്ചാൽ സെയിം കമോഡിറ്റിക്ക് ഡിഫറെൻറ്റ് പ്രൈസ് ചാർജ് ചെയ്യും ഫ്രം ഡിഫറെൻറ്റ് കസ്റ്റമേഴ്സ്. ഇതാണ് മോണോപോളിയിൽ പറയുന്നത്. ദെൻ മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ. മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ ഒരു ഇൻപെർഫെക്റ്റ് ടൈപ്പ് ഓഫ് കോമ്പറ്റീഷൻ ആണ്. ഇവിടെ പ്രൊഡ്യൂസേഴ്സ് വന്ന് ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട്, ഒരു ഗുഡ്സിൻ്റെ ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടായിരിക്കും അവർ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നിറച്ച ഫേംസ് ഉണ്ടാവും. പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ ആണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ നമ്മൾ പ്രോഡക്റ്റ് ഹോമോജീനിയസ് നേച്ചർ ആയിരിക്കും, പക്ഷെ ഇവിടെ പ്രോഡക്റ്റിൻ്റെ ഹെട്രോജീനിയസ് നേച്ചർ ആയിരിക്കും നമ്മൾ മെയിനായിട്ട് കാണാൻ പറ്റുക. പിന്നെ ഫ്രീഡം ഓഫ് എൻട്രി ആൻഡ് എക്സിറ്റ്. ഒരു ഫേമിനെ എപ്പോൾ വേണമെങ്കിലും എൻറ്റർ ചെയ്യുക, എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ചെയ്ത് പോവുക. ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇവിടെ ഹൈലി ഇലാസ്റ്റിക് ആയിരിക്കും. ആൻഡ് പ്രൈസ് കൺട്രോൾ മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷനിൽ കാണാൻ പറ്റും. ദെൻ ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ. ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്
കോമ്പറ്റീഷൻ എമോങ് ദ ഫ്യൂ എന്ന് നമ്മൾ പറയും. ദാറ്റ് മീൻസ് അവിടെ ഫ്യൂ സെല്ലേഴ്സ് ആണ്, കുറച്ച് സെല്ലേഴ്സ് മാത്രമേ ഒളികോപൊളിസ്റ്റിക്കിൽ കാണാൻ പറ്റുള്ളൂ. പ്രൈസ് കെപ്റ്റ് അൺചേഞ്ച്ഡ് ഫോർ എ ലോങ് ടൈം. പ്രൈസ് എന്ന് പറയുന്നത് അവിടെ പെട്ടെന്ന് ചേഞ്ച് ആവില്ല, കുറേ കാലത്തേക്ക് സെയിം പ്രൈസ് തന്നെയായിരിക്കും എക്കണോമിയിൽ ഉണ്ടാവുക. ആൻഡ് ഇതിൻ്റെ കേർവ് എന്ന് പറയുന്നത് കിങ്ഡ് ഡിമാൻഡ് കേർവ് ആണ്. ഇത് കൊണ്ടുവന്നത് പോൾ എം സ്വീസി ആണ്. കിങ്ഡ് ഡിമാൻഡ് കണ്ടുപിടിച്ചത് പോൾ എം സ്വീസി ആണ്. ആൻഡ് അവർക്ക് പ്രൈസിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ലോ ഡിഗ്രി ഓഫ് കൺട്രോൾ ആയിരിക്കും പ്രൈസിൽ. ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഹോമോജീനിയസ് നേച്ചർ ആയിരിക്കാം ഓർ ഡിഫറൻഷ്യേറ്റഡ് പ്രോഡക്ട്സ് ആയിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാവും ഇതിൻ്റെ പ്രോഡക്ട്സ്. ആൻഡ് ദ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് മാർക്കറ്റ് കണ്ടീഷൻ ഡ്യുവോപോളി. ഡ്യുവോപോളി എന്ന് പറയുന്നത് ഇവിടെ ടു സെല്ലേഴ്സ്, രണ്ട് സെല്ലേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. കുറേ ബയേഴ്സ് ഉണ്ടാവും, പക്ഷെ സെല്ലേഴ്സ് എന്ന് പറയുന്നത് കുറച്ചാണ്. ഐഡൻറ്റിക്കൽ പ്രോഡക്ട്സ് ആണ്, രണ്ടേ രണ്ട് സെല്ലേഴ്സ് ഉള്ള കാരണം മോസ്റ്റ്ലി ഐഡൻറ്റിക്കൽ പ്രോഡക്ട്സ് ആണ്. ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത എക്കണോമിസ്റ്റാണ് ഒഗസ്റ്റിൻ കോർണോട്ട് ഇൻ 1938. രണ്ട് ഫേമുള്ള കാരണം അവർക്ക് ഫ്രണ്ട്ലി നേച്ചറിൽ വേണമെങ്കിലും ബിസിനസ് കണ്ടക്ട് ചെയ്യാം ഓർ കോമ്പറ്റീഷൻ രീതിയിലും അവർക്ക് ബിസിനസ് കണ്ടക്ട് ചെയ്യാൻ പറ്റും. ഒരു ഫേമിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ അത് ഇന്നൊരു ഫേമിന് റിയാക്ഷൻ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാർക്കറ്റ്. ഈ മാർക്കറ്റ് അനുസരിച്ചായിരിക്കും പ്രോഡക്ട്സിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. ദെൻ കുറച്ച് പ്രൈസിങ് പോളിസീസ് ആണ്. ഫസ്റ്റ് വൺ സ്കിമ്മിങ് പ്രൈസ് പോളിസി. സ്കിമ്മിങ് പ്രൈസ് പോളിസി എന്ന് പറയുമ്പോൾ ഇനീഷ്യലായി അവർ ഹൈ പ്രൈസ് വയ്ക്കും. ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അവർ ആ പ്രോഡക്റ്റിന് ഹൈ പ്രൈസ് ആയിരിക്കും വയ്ക്കുക. കാരണം ആ പ്രോഡക്ട്സിന് മെയിനായിട്ട് ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല. ആൻഡ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ഈസ് നോട്ട് നോൺ. എന്ത് ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണെന്ന് ആ ഗുഡ്സിന് നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് സ്കിമ്മിങ് പ്രൈസ് പോളിസി വയ്ക്കുന്നത്. ആൻഡ് ഇപ്പോൾ ഒരു ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ അവർ നിറച്ചും എക്സ്പെൻഡിച്ചർ ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എക്സ്പെൻഡിച്ചറൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ഒരു പ്രൈസിങ് പോളിസി കൊണ്ടുവരുന്നത്. ആൻഡ് ഓൾസോ ഇറ്റ് അട്രാക്ട് കസ്റ്റമേഴ്സ് ഓഫ് ഹൈ ഇൻകം ഗ്രൂപ്പ്. നല്ല റിച്ച് ആയുള്ള പീപ്പിൾസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്കിമ്മിങ് പ്രൈസ് പോളിസി കൊണ്ടുവരുന്നത്. ഇതിനൊരു കോമൺ എക്സാമ്പിൾ എന്ന് പറയുന്നത് കിൻഡർ ജോയ് ചോക്ലേറ്റ്. ഫസ്റ്റ് ടൈം കിൻഡർ ജോയ് ചോക്ലേറ്റ് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും അതിന് നല്ല പ്രൈസായിരുന്നു. അതാണ് സ്കിമ്മിങ് പ്രൈസ് പോളിസിൻ്റെ മെയിൻ ഒരു എക്സാമ്പിളായിട്ട് പറയുക. ആൻഡ് ദ നെക്സ്റ്റ് പ്രൈസിങ് പോളിസി പെനട്രേഷൻ പ്രൈസിങ് പോളിസി. പെനട്രേഷൻ പ്രൈസിങ് പോളിസി സ്കിമ്മിങ് പ്രൈസ് പോളിസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ആ പ്രോഡക്റ്റിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ പ്രൈസ് കുറവായിരിക്കും. ഇതാണ് പെനട്രേഷൻ ടൈപ്പ് ഓഫ് പോളിസി. പ്രോഡക്ട്സ് ഹാവിങ് ഹൈ ഇലാസ്റ്റിസിറ്റി, ഹൈ ഇലാസ്റ്റിസിറ്റി ഉള്ള പ്രോഡക്ട്സിനാണ് ഇങ്ങനത്തെ പ്രൈസിങ് പോളിസി കൊണ്ടുവരിക. ആൻഡ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് കുറവായിരിക്കും. ഒരു പുതിയൊരു പ്രോഡക്റ്റ് ഒരു മാർക്കറ്റിൽ കൊണ്ടുവരാൻ പെനട്രേഷൻ പ്രൈസിങ് പോളിസി ഹെൽപ്ഫുൾ ആയിരിക്കും. ആൻഡ് ടു അട്രാക്ട് ലോ ഇൻകം ഗ്രൂപ്പ് ഓഫ് കൺസ്യൂമേഴ്സ്. ലോ ഇൻകം ഗ്രൂപ്പ് ഓഫ് കൺസ്യൂമേഴ്സിന് വേണ്ടി ആയിരിക്കും അവർ ആ പ്രോഡക്റ്റ് ഇറക്കുന്നത്. സോ അതിനവർ പെനട്രേഷൻ പ്രൈസിങ് പോളിസീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് എക്ലേഴ്സ് ചോക്ലേറ്റ് ഒക്കെ നമുക്ക് 1 rupee കിട്ടാറുണ്ടതാണ് ഇതിൻ്റെ എക്സാമ്പിൾ. സോ ഇന്ന് നമ്മൾ എക്കണോമിക്സിൽ മെയിനായിട്ടുള്ള ടോപ്പിക്സൊക്കെ ഡിസ്കസ് ചെയ്തു. സോ നാളെ നമുക്ക് ഇതിൻ്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. സോ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ്. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്, സ്റ്റേ ലേൺഡ്. താങ്ക് യു.